I got broads in Atlanta, just to the lean the family, credit cards and the scammers, hitting the ടു ദ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് 1.80 ഫോർ മൈൻക്രാഫ്റ്റിൻ്റെ 1.80 റിലീസായിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ നമ്മളെ ഡൗൺലോഡ് ചെയ്യണ വീഡിയോസ് ഒന്നും ഇറക്കിയിട്ടില്ല. അപ്പോൾ കേസ് ആൻഡ് ക്ലിപ്സിൻ്റെ പാർട്ട് 2 ആണോ 1 ആണോ 2 ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡൗൺലോഡ് ചെയ്യുന്ന ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്ക്. ഈ ഒരു വീഡിയോ ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നത് കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതുപോലെ ഹാക്കിംഗ് പരിപാടിയാണോ, അത് എൻ്റെ ഫോൺ വല്ല ഹാക്ക് ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിക്കും. ഈ ഹാക്ക് ഒന്നും ചെയ്യണമല്ല, നിങ്ങൾക്ക് 100% വർക്കിംഗ് ആണ്. നിങ്ങൾക്ക് പോലെ ചാനലുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്താൽ നിങ്ങൾക്കും 1K വരെ, 1K അല്ല 1 മില്യൺ അല്ലെങ്കിൽ 10 മില്യണൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് അടിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യാനുള്ള ഡയറക്റ്റ്, അതായത് ആ ഒരു ആപ്പിലേക്ക് പോകാനുള്ള ഡയറക്റ്റ് ലിങ്ക് ഞാൻ എൻ്റെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അവിടെ പോയിട്ട് ഈ ഡയറക്റ്റ് ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ഗോ ടു ചാനൽ എന്ന് കാണിക്കും. ഗോ ടു ചാനൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്തിട്ട് ബെല്ലൈക്കൺ ഓൺ ചെയ്യണം. എന്നിട്ട് ജസ്റ്റ് നിങ്ങൾ ബെല്ലൈക്കൺ ഓണിലിടണേ. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ക്ലോസ് ചെയ്യുമ്പോൾ നിങ്ങൾ വീണ്ടും ആ ഒരു ലിങ്കിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾക്ക് ആ മീഡിയ ഫെയറിൻ്റെ ലിങ്ക് കാണിക്കും. ജസ്റ്റ് ഡൗൺലോഡ് ആൻഡ് പ്ലേ. ഓക്കെ, എൻജോയ് ദിസ് വീഡിയോ. ബൈ ബൈ, സീ യു ഇൻ ദ നെക്സ്റ്റ് ടിപ്പ്.